ഇന്നലെ ഉത്തർപ്രദേശിലെ പോലീസിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് ഇവിടെയുള്ള വടകരയുടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു ചെറുപ്പക്കാരൻ നെഞ്ചുവേദനയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് അതിനെ കളിയാക്കുകയും അതിനുശേഷം കുഴഞ്ഞു വീണ ആ യുവാവിനെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പോലും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വാഹനം അനങ്ങിയില്ല എന്നുള്ള ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് കേരളത്തിലെ അല്ലെങ്കിൽ വടകരയിലെ പോലീസ് സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് ക്രിമിനലുകൾക്ക് വേണ്ടി ഭരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി മുന്നോട്ട് പോകുന്ന അതിനെ ഒത്താശ ചെയ്യുന്ന തരത്തിലേക്ക് ഒരു ക്രിമിനൽ സംഘമായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു കാര്യം സൂചിപ്പിക്കുന്നു, കേരളത്തിലെ പോലീസ് പിണറായിയുടെ ഫാൻസ് അസോസിയേഷൻ ആവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് യൂത്ത് ലീഗിനും യൂത്ത് കോൺഗ്രസിനും അറിയാം എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. നെറുകെട്ട ഇത്തരത്തിലുള്ള ഒരു പോലീസ് സംവിധാനം ഞങ്ങൾക്ക് ഒരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ, ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ട് നാടകം കളിച്ചാൽ അതൊന്നും അംഗീകരിച്ചു തരാൻ ഇവിടെയുള്ള യൂത്ത് കോൺഗ്രസോ യൂത്ത് ലീഗോ തയ്യാറല്ല. ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉടനടി സസ്പെൻഡ് ചെയ്യണം, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷിക്കണം, അവരെ സംരക്ഷിച്ചുകൊണ്ട് അന്വേഷിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് എങ്ങനെ നേരിടണം എന്നുള്ളത് കഴിഞ്ഞ ദിവസം കോടതി വിധിയോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. നമുക്കറിയാം ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വധശ്രമത്തിന് കേസെടുക്കുന്ന കേരളത്തിലെ നാണംകെട്ട പോലീസാണ്, സംഘി പോലീസാണ് കേരളത്തിലുള്ളത്. ആ സംഘി പോലീസ് കേരളത്തിലെ ഉത്തർപ്രദേശിലും ബീഹാറിനോടും മത്സരിക്കുന്ന പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആർ എസ് എസിന് വേണ്ടി CPMന് വേണ്ടിയാണ് ഈ സംവിധാനവുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നേരത്തെ അല്ലെങ്കിൽ രാവിലെ നടന്ന ചില യുവജന സംഘടനകളുടെ നാടകം പോലെ ആയിരിക്കില്ല യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധം എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് ഒതുക്കി തീർക്കുവാനുള്ള സംവിധാനം ഇവിടെ നടക്കുന്നുണ്ട്. മറ്റു ഉത്തരവാദിപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഏത് രാഷ്ട്രീയ കക്ഷിയാണ് ഇതിന്റെ പിന്നിലുള്ള എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഭരണ മുന്നണിക്ക് വേണ്ടി CPMന് വേണ്ടി അത്തരത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിശക്തമായ സമരങ്ങൾക്ക് യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ സമരം ഇവിടുന്ന് നമ്മളിവിടെ കുത്തിയിരുന്നു കൊണ്ട് മുഴുവൻ പ്രവർത്തകന്മാരും ഇവിടെ കുത്തിയിരുന്നു കൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. മഹാരാജാസ് കോളേജ് പുതിയ ക്യാമ്പസിലേക്ക്, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ ക്യാമ്പസിലേക്ക് മഹാരാജാസ് കോളേജ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. +1 +2 കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ്, BA ഇംഗ്ലീഷ്, പൊളിറ്റിക്സ്, സോഷ്യോളജി, എക്കണോമിക്സ്, മലയാളം, BBA, BCA, BCOM കോർപ്പറേഷൻ, BCOM ഫിനാൻസ് ആൻഡ് ഡിഗ്രി ആഡ് ഓൺ കോഴ്സ് ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ്, MA ഇംഗ്ലീഷ്, പൊളിറ്റിക്സ്, സോഷ്യോളജി, എക്കണോമിക്സ്, മലയാളം, MCOM ഫിനാൻസ്. എല്ലാ ഡിഗ്രി കോഴ്സുകളോടൊപ്പവും PSC കോച്ചിംഗ് സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ 6 മാസം കൊണ്ട് +2 പാസ്സാകാം. മണി ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയ പ്രത്യേക ബാച്ച്. +1 +2 കൊമേഴ്സിന് ട്യൂഷൻ ലഭ്യമാണ്. വിദ്യാർത്ഥികൾക്കായി കോളേജ് ജില്ലാ സംസ്ഥാനതല കലാകായിക മത്സരങ്ങൾ, ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. മഹാരാജാസ് കോളേജ് ഓപ്പോസിറ്റ് ഹെഡ് പോസ്റ്റ് ഓഫീസ്, എടോടി, വടകര ആൻഡ് പച്ചക്കറിമുക്ക്, തിരുവള്ളൂർ റോഡ്, വടകര.